ആൻഡ് സോന. ദേശീയ ഗെയിംസ് വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കയാക്കിംഗിലും കനോയിങ്ങിലും കേരളത്തിന് സ്വർണം. പുരുഷ ഫുട്ബോളിൽ കേരളം ഫൈനലിൽ. മെഡൽ പ്രതീക്ഷയോടെ കേരളം ട്രയാത്തലോൺ മത്സരങ്ങൾക്ക്. സോഫ്റ്റ് ബോളിൽ മെഡൽ ഉറപ്പിച്ച് കേരളം. വാർത്തകൾ വിശദമായി. ദേശീയ ഗെയിംസ് കയാക്കിംഗ് കനോയിങ് വനിതാ വിഭാഗത്തിൽ കേരളത്തിന് സ്വർണ്ണ മെഡൽ. C2 K4 വിഭാഗത്തിലാണ് കേരളം സ്വർണം നേടിയത്. ഗുജറാത്തിൽ നടക്കുന്ന 36ാമത് ദേശീയ ഗെയിംസ് കനോയിങ്ങിൽ കേരളം സ്വർണ്ണ മെഡലോടെയാണ് ഇന്നത്തെ ദിവസത്തെ മെഡൽ വേട്ടയ്ക്ക് തുടക്കം കുറിക്കുന്നത്. പെൺകുട്ടികളുടെ കനോയിങ് ഡബിൾസ് വിഭാഗത്തിലാണ് സ്വർണം നേടിയത്. മേഘ പ്രദീപ്, അക്ഷയ സുനിൽ എന്നിവരുടെ ടീമിനാണ് മെഡൽ. 2 മിനിറ്റ് 16 സെക്കൻഡാണ് കേരളത്തിന്റെ ടൈമിംഗ്. കനോയിങ് ടീമിന്റെ വിജയാഘോഷത്തിന് പിന്നാലെ തന്നെ കേരളത്തെ തേടി അടുത്ത സ്വർണ്ണ മെഡലും എത്തി. കയാക്കിങ്ങിലായിരുന്നു അടുത്ത നേട്ടം. പെൺകുട്ടികളുടെ K4 വിഭാഗത്തിനാണ് സ്വർണം. ട്രീസ ജേക്കബ്, ശ്രീലക്ഷ്മി ജയപ്രകാശ്, പാർവതി ജി, അലീന ബിജു എന്നിവരുടെ ടീമിനാണ് മെഡൽ. 1 മിനിറ്റ് 56 സെക്കൻഡ് മാത്രമെടുത്താണ് കേരളം ഫിനിഷിംഗ് ലൈൻ തൊട്ടത്. ഫൈനൽ പ്രവേശനത്തോടെ ഫുട്ബോളിൽ ഒരു മെഡൽ ഉറപ്പാക്കിയിരിക്കുകയാണ് കേരളം. നാളെയാണ് ഫൈനൽ മത്സരം. ദേശീയ ഗെയിംസ് ഫുട്ബോളിൽ കേരളത്തിന് സ്വർണം നേടാൻ ഇനി ഒരു മത്സരം മാത്രമാണ് ബാക്കിയുള്ളത്. സെമിയിൽ കർണാടകയെ എതിരില്ലാത്ത 2 ഗോളിനാണ് തോൽപ്പിച്ചത്. നാളെ നടക്കുന്ന ഫൈനലിൽ ബംഗാളിനെയാണ് കേരളം നേരിടുക. വലിയ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് കേരളം ദേശീയ ഗെയിംസ് ഫൈനലിൽ കളിക്കുന്നത്. 1997ലാണ് കേരളം അവസാനമായി ജേതാക്കളായത്. സെമിയിൽ തുടക്കം മുതൽ ആക്രമിച്ചു കളിച്ച കേരളം 2ാം മിനിറ്റിൽ ആദ്യ ഗോൾ നേടി. 55ാം മിനിറ്റിൽ 2ാം ഗോളും. മുഹമ്മദ് ആഷിഖും അജീഷുമാണ് കേരളത്തിനായി കർണാടകയുടെ വല കുലുക്കിയത്. ഗോൾ കീപ്പർ വി മിഥുന്റെ പ്രകടനവും എടുത്തു പറയേണ്ടതാണ്. കളിയിലുടനീളം കേരളത്തിലായിരുന്നു ആധിപത്യം. ദേശീയ ഗെയിംസിൽ മെഡൽ പ്രതീക്ഷയുമായി കേരളം നാളെയും ഇറങ്ങുകയാണ്. മിക്സഡ് റിലേയിലാണ് കേരളം നാളെ മത്സരിക്കുന്നത്. ട്രയാത്തലൺ മത്സരങ്ങളിൽ കേരളത്തിന്റെ മെഡൽ പ്രതീക്ഷകൾ അവസാനിച്ചിട്ടില്ല. നാളെ ട്രയാത്തലോൺ ഇനങ്ങളിൽ കേരളം അവസാന അംഗത്തിന് ഇറങ്ങുകയാണ്. മിക്സഡ് ഇനത്തിലാകും കേരളം ഇറങ്ങുക. 2 ആൺകുട്ടികളും 2 പെൺകുട്ടികളും അടങ്ങുന്ന ടീമാണ് കേരളത്തിന്റേത്. അർജുൻ എസ്, റഷാദ് റഹ്മാൻ, അക്ഷയ എസ്, ഭദ്ര എസ് എന്നിവരാണ് കേരളത്തിനായി ഇറങ്ങുന്ന ടീം അംഗങ്ങൾ. IIT ഗാന്ധിനഗറിൽ രാവിലെ 6:30-നാണ് മത്സരങ്ങൾ. ദേശീയ ഗെയിംസ് സോഫ്റ്റ് ബോളിൽ കേരളം മെഡൽ ഉറപ്പിച്ചു. ഇന്ന് നടന്ന മത്സരത്തിൽ മഹാരാഷ്ട്രയെ കേരളം 4-3 സ്കോറിന് തോൽപ്പിച്ചു. ഗുജറാത്തിൽ വെച്ച് നടക്കുന്ന 36ാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിന്റെ വനിതാ സോഫ്റ്റ് ബോൾ ടീം മെഡൽ ഉറപ്പിച്ചു. ഇന്ന് നടന്ന അവസാന വാശിയേറിയ മത്സരത്തിൽ മഹാരാഷ്ട്രയെ 4-3-ന് പരാജയപ്പെടുത്തിയാണ് കേരള വനിതകൾ മെഡൽ ഉറപ്പിച്ചത്. കേരളത്തിന് വേണ്ടി റിൻഡ ചെറിയാൻ 2 റൺ നേടിയപ്പോൾ അതുല്യ, അഞ്ജലി എന്നിവർ ഓരോ റണ്ണും നേടി. നിലവിൽ നടക്കുന്ന മത്സരത്തിൽ പരാജയപ്പെടുന്ന ടീമുമായി കേരളം നാളെ ഫൈനൽ മത്സരത്തിൽ കളിക്കും. അതിൽ വിജയിച്ചാൽ കേരളത്തിന് മെഗാ ഫൈനൽ മത്സരത്തിൽ കളിക്കാനാകും. കൂടുതൽ ദേശീയ ഗെയിംസ് വാർത്തകളുമായി വീണ്ടും കാണാം.